ഹായ് ഫ്രണ്ട്സ്, ടെക്മീറ്റിന്റെ 5ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ബെനിഫിറ്റ്സ് ഓഫ് eMMC. അതായത് ഒരു eMMC റിപ്പയർ ചെയ്യുന്നതിന്റെ കുറച്ച് ബെനിഫിറ്റ്സ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു വീഡിയോ, അതായത് എന്നെ കൂടുതൽ കാര്യങ്ങൾ ഒരു സാധാരണ ഒരു ചെറിയ റൂമിൽ ഇരുന്ന് ഒരു ചുമരിന്റെ ഒരു കർട്ടന്റെ ബാക്കിൽ ഇരുന്ന് സർവീസ് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനിൽ നിന്ന് കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനും എന്നെ മോട്ടിവേറ്റ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. കുറച്ച് വാക്കുകളാണത്. നമുക്ക് ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോ ഒരു പക്ഷേ കുറച്ചു പേർക്ക് ചിലപ്പോ അത് കാണുമ്പോ വലിയൊരു സംഭവമായിരിക്കാറില്ല, പക്ഷെ ചിലർക്കെങ്കിലും അതൊരു സ്പാർക്ക് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ എല്ലാവർക്കും വേണ്ടി ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യുകയാണ്. എവറസ്റ്റിന്റെ മുകളിൽ പോയിരുന്നിട്ട് ചെറിയ സ്വപ്നങ്ങൾ കാണുമ്പോ നിങ്ങള് എന്റെ ജന്മനാളായ പാലക്കാട്ടുമലയിൽ ഇരുന്ന് സ്വപ്നം കാണുന്നതിനേക്കാൾ വലിയ സ്വപ്നങ്ങൾ കാണാൻ ശീലിച്ചിട്ടുണ്ടാവും. ആ സ്വപ്നത്തിന് സ്വാഭാവികമായിട്ടും വലിപ്പം ഉണ്ടാവും. എന്നെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചതൊക്കെ ഈ യാത്രകളാണ്. ഈ യാത്രകളിലൂടെ നമ്മളെപ്പോലെ 5.5 അടി പൊക്കവും എന്നേക്കാൾ തൂക്കവും കുറഞ്ഞ കൊച്ചു മനുഷ്യരാണ് ഈ അത്ഭുതങ്ങളെല്ലാം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ എങ്കിൽ പിന്നെ എനിക്കും എന്തുകൊണ്ടായിക്കൂടാ എന്ന തോന്നൽ എനിക്ക് സ്വയം ഉണ്ടാവുന്നു. നമ്മളെക്കാൾ കൊച്ചു മനുഷ്യരുടെ ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് അവരുമായിട്ട് മല്ലയുദ്ധം നടത്തുന്ന ആളുകളാവുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളും അവരുടെ സ്വപ്നം പോലെ ചെറുതായി പോകുന്നു. അതാണ് നമ്മൾ യാത്ര ചെയ്യാത്തവന് സംഭവിച്ചു പോകുന്നത്. നമ്മളെക്കാൾ ചെറുതായ മനുഷ്യരുമായി കലഹിച്ച് ജീവിച്ച് തീർക്കാതെ വലിയവരുടെ ലോകത്തേക്ക് നടന്നു ചെല്ലേ, എന്നിട്ട് അവര് കണ്ട വലിയ സ്വപ്നങ്ങളുടെ ഭാഗമാവുക, ആ സ്വപ്നങ്ങളുടെ ഷെയർ ഹോൾഡർ ആവുക. അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്താണ് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ? അതായത് നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നിർവൃതി അടയാതെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. eMMC റിപ്പയർ എന്ന് പറയുന്നത് വലിയൊരു കാര്യമൊന്നും ആയിരിക്കില്ല, പക്ഷെ അത് ആളുകളിൽ ഉണ്ടാക്കുന്ന, അതായത് സാധാരണ ഒരു കസ്റ്റമർ ഉണ്ടാക്കുന്ന സന്തോഷം അത് വലുതായിരിക്കാം. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതിനു വേണ്ടിയാണ് eMMC, ബെനിഫിറ്റ്സ് ഓഫ് eMMC എന്ന് പറയുന്ന ഒരു ടോപ്പിക് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തത്. നമ്മളുടെ ടെക് ക്ലബിലുള്ള ഒരുപാട് മെമ്പേഴ്സ് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതാണ്. ഒരു കസ്റ്റമർ, ഞങ്ങളുടെ ടെക് ക്ലബിലെ ഒരു മെമ്പർ ഈ അടുത്ത് പറയുകയുണ്ടായി, അവരുടെ അടുത്ത് കാലങ്ങളായിട്ട് ഒരു കസ്റ്റമറുടെ അടുത്ത് അവർ ഒരുപാട് മുമ്പ് ഉപയോഗിച്ചിരുന്ന, ഒരുപാട് എന്ന് പറയുമ്പോൾ വലിയ വർഷങ്ങളൊന്നല്ല എങ്കിൽ പോലും 1-2 വർഷം മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു ഫോൺ അത് കംപ്ലൈന്റ് ആയി. അത് കുറെ നാളായി പല കടകളിലും കാണിച്ചു, അദ്ദേഹം അവിടെ ഇട്ടു. അതിനുശേഷമാണ് ഈ ടെക്നീഷ്യന്റെ അടുത്ത് അവർ പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതും. അതിൽ അവർ പിന്നീട് ഈ ടെക്നീഷ്യന്റെ അടുത്ത് ഈ മൊബൈൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോ ഇദ്ദേഹം നോക്കി അതിന്റെ ഈ പറയുന്ന ഡെഡ് ബോർഡ് റിപ്പയർ ചെയ്തു, കസ്റ്റമർക്ക് ഡാറ്റ റിക്കവർ ചെയ്തു കൊടുത്തു. ആ ഫോൺ കിട്ടിയപ്പോ കസ്റ്റമർ ഉണ്ടായിരുന്ന ഒരു സന്തോഷം, ഈ നമ്മുടെ ടെക്നീഷ്യൻ പറയുമ്പോ തന്നെ അവരുടെ മനസ്സിൽ അതിന്റെ സന്തോഷം, ആ വോയിസിൽ തന്നെ ആ ടെക്നീഷ്യന്റെ സന്തോഷം നമുക്ക് കാണാൻ കഴിയും. വലിയ സന്തോഷമായിരുന്നു ആ മനുഷ്യന്റെ മുഖത്തുണ്ടായിരുന്നതും ടെക്നീഷ്യന്റെ മുഖത്ത് ഉണ്ടായിരുന്നതും. പറഞ്ഞ എമൗണ്ടിനേക്കാൾ 500 രൂപ എക്സ്ട്രാ കൊടുക്കുകയും ചെയ്തപ്പോ നമുക്കറിയാം എത്രമാത്രം അവർ ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ചെയ്യുന്ന നമ്മുടെ സർവീസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് കൊടുക്കുന്ന സേവനം, അതാണല്ലോ സർവീസ്. ആ സേവനം നമ്മൾ നല്ല ഒരു സേവനമായിട്ട്, സാധാരണ ഒരു കോംബോ മാറ്റിടാൻ എല്ലാവർക്കും കഴിയും. 5000 കോഴ്സ് കൊടുത്ത് ഓൺലൈൻ കോഴ്സ് ചെയ്തവൻക്കും 5000 രൂപ കൊടുത്തിട്ട് ഏതെങ്കിലും ട്യൂട്ടോറിയലിൽ പോയി ചെയ്ത ആളുകൾക്കൊക്കെ കോംബോ മാറ്റിടാൻ എല്ലാവർക്കും കഴിയും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല പുതിയ കാര്യങ്ങൾ അതിലൊക്കെ അപ്ഡേറ്റഡ് ആവുകയും പുതിയ നല്ല സർവീസുകൾ ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരികയും
ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ TechClub, TechMeet പോലെയുള്ള ഇങ്ങനെയുള്ള അപ്ഡേഷൻ ക്ലാസുകൾ വെച്ചിട്ട് നിങ്ങളെ ഇത്തരം നല്ല നല്ല കോഴ്സുകളിലേക്ക്, നിങ്ങളെ ഇത്ര നല്ല നല്ല ഇതിലേക്ക് നിങ്ങളെ ആകർഷിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ബെനഫിറ്റ്സ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പോ eMMCയുടെ ബെനഫിറ്റ്സ് എന്ന് പറയുന്നത് ഞാനിപ്പോ പറഞ്ഞ പോലെയാണ്. ഏറ്റവും വലിയ ബെനഫിറ്റ് ആത്മനിർവൃതിയാണ്. ഒരു കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ആത്മനിർവൃതിയാണ് ഏറ്റവും വലിയ ബെനഫിറ്റ്. പിന്നെ രണ്ടാമത്തെ ഒരു ബെനഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് വലിയ ബാർഗെയിൻ ഇതില് വരാറില്ല എന്നുള്ളതാണ്. വലിയ രീതിയിൽ ബാർഗൈനിങ് ഈ രംഗത്ത് ഇതുവരെ വല്ലാതെ വന്നിട്ടില്ല. കാരണം വളരെ വിരളമാണ് eMMC റിപ്പയർ ചെയ്യുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോ ബാർഗൈനിങ് കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹൈ പ്രോഫിറ്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് നമ്മൾ പറയുന്നതാണ് ആ പൈസ, നമ്മൾ പറയുന്നതാണ് കസ്റ്റമറുടെ പ്രൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ഇതിൽ eMMC റിപ്പയർ നല്ലൊരു ബെനഫിറ്റ് ആണ്. നാലാമത്തെ കാര്യം റിസ്ക് ഫ്രീ ആണ്. വലിയ റിസ്ക് ഒന്നും നമുക്ക് eMMC റിപ്പയറിൽ സാധാരണ ഒരു കോംബോ മാറ്റുമ്പോഴോ അല്ലെങ്കിൽ CC മാറ്റുമ്പോഴോ ഉണ്ടാവുന്ന വലിയ രീതിയിലുള്ള റിസ്ക് ഒന്നും ഈ eMMC റിപ്പയറിലില്ല. കാരണം മിക്കവാറും ഫോണുകൾ ഓൾറെഡി ഡെഡ് ആയിട്ടോ അല്ലെങ്കിൽ ലോഗോ ഓൺലി ആയിട്ടോ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങിയിട്ടായിരിക്കാം നമ്മുടെ അടുത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് റിസ്ക് പറഞ്ഞു വാങ്ങിയാലും റിസ്ക് പറയാതെ വാങ്ങിയാലും നമുക്ക് റിസ്ക് ഇല്ലാതെ നമുക്ക് പണിത് കൊടുക്കാൻ കഴിയും. അഥവാ നമ്മൾ പണിതുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും എറർ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ഫോണിന്റെ ഏതെങ്കിലും തകരാറ് കൊണ്ടോ ഡെഡായാൽ തന്നെ അത് നമുക്ക് കസ്റ്റമർക്ക് അതുപോലെ അല്ലെങ്കിൽ ഡെഡ് റിസ്കിൽ തിരിച്ചു കൊടുക്കാനും സാധിക്കും. നേരെ മറിച്ച് അത് ശരിയായാൽ അത് ഈ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ വലിയ ഒരു ഈ പറഞ്ഞ പോലെ വളരെ ഹാപ്പിയുമാണ്, പ്രോഫിറ്റബിളുമാണ്. അപ്പോ ഇത്രയുമാണ് ഇതിന്റെ ബെനഫിറ്റുകൾ. ഇതിനോടൊപ്പം തന്നെ മറ്റു കുറച്ച് ചില കാര്യങ്ങൾ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നാം ഒരു eMMC റിപ്പയർ ചെയ്യുന്നതാവട്ടെ, അല്ലെങ്കിൽ eMMCയിലാണ് കൂടുതൽ നമ്മൾ ഈ പറഞ്ഞ പ്രോബ്ലംസ് ഒക്കെ അനുഭവിക്കുക. ഇനി ഒരു ബോർഡ് ലെവൽ നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യം പണത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ കാഴ്ച ശക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ശ്വാസകോശം, നമ്മുടെ ശ്വാസോച്ഛ്വാസം അതും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നല്ല ടൂളുകളല്ല ഉപയോഗിക്കുന്നതെങ്കിൽ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടൂളുകൾ എല്ലാവരും ഉപയോഗിക്കാൻ ശ്രമിക്കുക. മൈക്രോസ്കോപ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ബോർഡ് IC ലെവലൊക്കെ ചെയ്യുന്ന ആളുകൾ നിർബന്ധമായിട്ടും, eMMC ചെയ്യുന്നവർക്ക് നിർബന്ധമായും മൈക്രോസ്കോപ്പ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുക. ഏറ്റവും നല്ലത് ക്യാമറ വെച്ച് അത് നേരെ LCDയിലേക്ക് കണക്ഷൻ കൊടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കണ്ണുകൾ നമുക്ക് വളരെയധികം കൂടുതൽ കാലം ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ IC റീബോൾ ചെയ്യാൻ വേണ്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലോവർ, അത് നല്ല ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബ്ലോവർ ഉപയോഗിക്കുക. നമുക്ക് eMMC ചെയ്യുമ്പോൾ നമുക്ക് നല്ല പ്രോഫിറ്റ്, നമുക്ക് പറയാനുള്ളൊരു നല്ലൊരു എമൗണ്ട്, നമുക്ക് ചെയ്യുന്ന വർക്കിന് അനുസരിച്ചുള്ളൊരു എമൗണ്ട് കസ്റ്റമറോട് പറയണമെങ്കിൽ നമുക്കൊരു അതിനൊരു നീതി പുലർത്തണ്ടേ. അതിനുവേണ്ടി നമ്മൾ നല്ല ബ്ലോവർ, നല്ല അയൺ, നല്ല ടൂൾസ്, നല്ല ഗമ്മുകൾ, നല്ല പേസ്റ്റ്, അങ്ങനെ വരുന്ന എല്ലാ ഐറ്റംസും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറെ കാലം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും. വർക്ക് നന്നാവും. കസ്റ്റമറുടെ ബോർഡ് ഡാമേജ് ആവാതെ നമുക്ക് പണിയാൻ പറ്റില്ലെങ്കിൽ തന്നെ
ആ ബോർഡ് ഡാമേജ് ആവാതെ അതുപോലെ തിരിച്ചു കൊടുക്കാൻ പോലും നമുക്കതിന് സാധിക്കും, നല്ല ബ്ലോവർക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ. അങ്ങനെ നല്ല ബ്ലോവർ ഉപയോഗിച്ചു, നല്ല ബ്ലോവർ വാങ്ങി, നല്ല പേസ്റ്റ് വാങ്ങി, നല്ല ഗമ്മുകൾ വാങ്ങി ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള പുക നമ്മുടെ ശ്വാസനാളത്തിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭവിഷ്യത്ത്, ഏറ്റവും വലിയ ഭവിഷ്യത്ത് ക്യാൻസർ വരാൻ വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് വരാതിരിക്കാൻ ആ പുക വലിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഡിവൈസ് ഉണ്ട്. ആ ഡിവൈസ് ഈ സ്ക്രീനിൽ കാണുന്നതാണ്. ആ ഡിവൈസ് അത് ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമായ പ്രിക്കോഷൻസ് മുഴുവൻ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ സർവീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഔട്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇത്രയുമാണ് ഈ വിഷയത്തെ പറ്റി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിനോടനുബന്ധിച്ച് തന്നെ 1-2 കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സെഷൻ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. നമ്മളൊക്കെ ടെക്നീഷ്യന്മാരാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒരുപാട് നേരിടേണ്ടി വരും. പലരും നമ്മുടെ പല പ്രശ്നങ്ങളും ഈ റിപ്പയറിംഗ് സർവീസ് സംബന്ധമായിട്ട് നമുക്ക് നേരിടേണ്ടി വരും. ഒരു നല്ല ടെക്നീഷ്യനായി തീരുന്നത് ഇതുപോലെയുള്ള പ്രതിസന്ധികളെ അതിജീവിക്കുമ്പോഴാണ്. നമ്മൾ പരുന്തുകളെ പറ്റി പറയാവുന്നത് പോലെ പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടാവാം, മഴ വന്ന് കാർമേഘം മുഴുവൻ ആകാശത്ത് ഓടിയാൽ മറ്റുള്ള ചെറുകിളികളെല്ലാം വന്ന് കൂടണയും. പക്ഷെ പരുന്ത് ആ കാർമേഘങ്ങൾക്ക് മുകളിൽ പോയി വട്ടമിട്ട് പറക്കും. ഫ്രണ്ട്സ്, നമ്മൾ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പുതിയ അപ്ഡേഷനുകൾ തേടി പോവുകയും പുതിയ കാലത്ത് പുതിയ വഴികളിലൂടെ സഞ്ചരിക്കാൻ നമ്മളെപ്പോഴും മാനസികമായി തയ്യാറെടുക്കുകയും ചെയ്യുമ്പോഴാണ് പുതിയ നേട്ടങ്ങൾ നമ്മൾ കൈവരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ചെറിയ ലോകത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, നേരത്തെ നമ്മുടെ സന്തോഷ് ജോർജ് കുടന്നര പറഞ്ഞതുപോലെ, ചെറിയ ആളുകളുമായി കൂട്ടുകൂടി അവരുമായി കലഹിച്ച് അവരുമായി വഴക്കിട്ട് സമയം കളയാതെ വലിയ ആളുകളുമായി വലിയവരുടെ ലോകത്തേക്ക് ചെല്ലുക, അവരുമായി കൂട്ടുകൂടുക, അവരുമായി ബന്ധം സ്ഥാപിക്കുക. ഇതിനൊക്കെ വേണ്ടിയാണ് ടെക്മീറ്റുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഞങ്ങളെക്കാൾ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അവരുമായി കൂട്ടുകൂടാനും അവരുമായി ബന്ധം സ്ഥാപിക്കാനും അതിനൊക്കെ വേണ്ടിയാണ് ഇതുപോലുള്ള ടെക്മീറ്റുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ആ പുതിയ രീതിയിലേക്ക് മാറാൻ കഴിവുള്ള ആളുകളാണ് ഈ ഒരു 8 മണിക്ക് ഈ ലോക്ക്ഡൌണിൽ പോലും എല്ലാവരും ഉറങ്ങുന്ന സമയത്തും ഇങ്ങനെ ഉറക്കമൊഴിച്ചുകൊണ്ട് ഈ ഗ്രൂപ്പിൽ വന്ന് ഇത്തരം സംശയങ്ങൾ ചോദിക്കുകയും ഇതിനൊക്കെ മറുപടി പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ പലരും ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് പല ചോദ്യങ്ങൾക്കും നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോഴേക്കും വളരെ ഉത്സാഹത്തോടെ അതിന് ആൻസർ കൊടുക്കുന്ന പലരുമുണ്ട്. അവരുടെയൊക്കെ ഉത്സാഹം, അവരൊക്കെ ഇതുപോലെ പുതിയ രീതിയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരോടുള്ള ബന്ധമാണ്, അവരോടുള്ള കൂട്ടുകൂടലുകളാണ് നമ്മളെയും വളരാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ടെക് ക്ലബിന് ഒരു സമവാക്യം പോലും ഉണ്ട്: ഒന്നിച്ചു നിൽക്കാം, ഒരുമിച്ച് വളരാം. ഞാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ തീർച്ചയായും വളരാൻ ആഗ്രഹിക്കുന്നവർ നമുക്കൊന്നിച്ചു നിൽക്കാം, ഒരുമിച്ച് വളരാം. താങ്ക് യു വെരി മച്ച്.